നമസ്കാരം. സ്റ്റാൻഡേർഡ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ജലദൗർലഭ്യം മൂലം കർഷകരെ കാർഷിക മേഖലയിൽ നിന്നും പിന്നോട്ടടിപ്പിച്ചതായി കെ കൃഷ്ണൻകുട്ടി എംഎൽഎ. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും കെ കൃഷ്ണൻകുട്ടി. സാമൂഹ്യ സ്പന്ദനങ്ങളുടെ ആവിഷ്കാരമാണ് കവിതകളെന്ന് പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ ജേക്കബ് പനത്തോടത്ത്. സ്നേഹവും സാന്ത്വനവും നൽകുന്നതോടൊപ്പം സാമൂഹ്യ തിന്മകളെ പ്രതിരോധിക്കാനും കവിതകൾക്ക് കഴിയണമെന്നും പനത്തോടത്ത്. സാമാജിക മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഭരണം നടത്തുന്നതെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ. രാജ്യത്തിന്റെ പൊതുസ്വത്തായ പൈതൃക സ്മാരകങ്ങൾ വരെ മുതലാളിമാർക്ക് വിൽക്കാൻ തീരുമാനിച്ചത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് സി കെ രാജേന്ദ്രൻ. ദേശീയ കായിക താരങ്ങളുടെ കരുത്തിൽ വണ്ടാഴി സി വി എം ഹൈസ്കൂളിന് 100 മേനി. എസ് എൽ സി പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കിയ വണ്ടാഴി സ്കൂളിനെ അഭിനന്ദന പ്രവാഹം. സ്കൂളിൽ 10 പേർക്ക് മുഴുവൻ എ പ്ലസ് നേടിയതിൽ 5 പേരും ദേശീയ ബോൾ ബാഡ്മിന്റൺ താരങ്ങൾ. വാർത്തകൾ വിശദമായി. ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ ജലഉപയോഗം കുറച്ച് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് കെ കൃഷ്ണൻകുട്ടി എംഎൽഎ. പറമ്പിക്കുളം ആളിയാർ സംയുക്ത ജലക്രമീകരണ വിഭാഗം ജോയിന്റ് ഡയറക്ടർ കാര്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഏകദിന സെമിനാറിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു കെ കൃഷ്ണൻകുട്ടി. കർണാടക, ആന്ധ്ര ഇവിടെ എല്ലാം അവര് ഈ 2 കൊല്ലത്തിന്റെ ഉള്ളിൽ വലിയ പ്രോജക്ട് സമർപ്പിക്കുകയും അത് നേടിയെടുക്കുകയും പണി പൂർത്തിയാക്കുകയും ചെയ്യും. അത് നമുക്ക് സാധിക്കുന്നു. ഞാൻ തമിഴ്നാടിന്റെ കോയമ്പത്തൂരിന്റെ ഇറിഗേഷൻ തൊട്ടതാണ്. അവിടെ ചെയ്ത ഇറിഗേഷൻ പ്ലാനും അവരുടെ പണം അവർ സാങ്ഷൻ ആക്കിയത്. നമ്മളിവിടെ തന്നെ ഒരുപാട് കുറേ റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിൽ ഞാൻ അതൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രേഖകൾ അതേപോലെ ഇന്റർനാഷണൽ സ്റ്റഡി ചെയ്ത് ചുറ്റും താലൂക്കിൽ ഇന്റർനാഷണൽ സ്റ്റഡി ചെയ്ത ഒരു റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. ഇപ്പം തന്നെ തമിഴ്നാട് നമ്മളും തമ്മിലുള്ള വ്യത്യാസം എടുത്ത് നോക്കിയാൽ തമിഴ്നാട് കഴിഞ്ഞ ഈ 4 മാസത്തിന് മുമ്പ് വേൾഡ് ബാങ്കിൽ റിപ്പോർട്ട് സമർപ്പിച്ച് അവരത് നേടിയെടുത്ത 2300 കോടി രൂപ. കാർഷിക ഉൽപാദനം വളരെയധികം നടന്നിരുന്ന കിഴക്കൻ മേഖലയിൽ ജലദൗർലഭ്യം കർഷകരെ കൃഷി ഒഴിവാക്കാൻ പ്രേരിപ്പിക്കുകയാണെന്നും എംഎൽഎ പറഞ്ഞു. മൈക്രോ ഇറിഗേഷൻ സിസ്റ്റം എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ തമിഴ്നാട് കാർഷിക യൂണിവേഴ്സിറ്റി ഡയറക്ടർ ഡോക്ടർ പി ജെ പാണ്ഡ്യൻ, അഗ്രോണമി എസ് ബി യു സൗത്ത് സീനിയർ മാനേജർ ശബരിനാഥൻ എന്നിവർ ക്ലാസ് എടുത്തു. പി സുധീർ, കെ എ ജോഷി എന്നിവർ സംസാരിച്ചു. സാമൂഹിക സ്പന്ദനങ്ങളുടെ ആവിഷ്കാരമാണ് കവിതകളെന്ന് ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത്. ലിറ്റി മരിയ രചിച്ച കവിതകളുടെ സമാഹാരമായ സാൽവേ റജീന എന്ന പുസ്തകം പാലക്കാട് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ജേക്കബ് മനത്തോടത്ത്. സ്നേഹവും സ്വാതന്ത്ര്യവും മാത്രമല്ല സാമൂഹിക തിന്മകളെ പ്രതിരോധിക്കുക കൂടിയാണ് കവിത എന്നും അദ്ദേഹം പറഞ്ഞു. 19 കവിതകൾ അടങ്ങിയതാണ് സാൽവേ റജീന എന്ന സമാഹാരം. ക്രൈസ്തവ ചരിത്രമാണ് കവിതകളുടെ വിഷയം. ആദ്യ പുസ്തകം മുൻ ഇൻസ്ട്രുമെന്റേഷൻ ചെയർമാൻ ഈപ്പൻ വർഗീസ് ഏറ്റുവാങ്ങി. ഞാനിത് ഭംഗിവാക്കായിട്ട് പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് വായിച്ചു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ബോധ്യമാകും. കാരണം ഇത് ഈ ഇതൊരു കവിതയാണെന്ന് വെച്ചാൽ കവിതാ സമാഹാരമാണെന്ന് ചോദിച്ചാൽ കവിതാ സമാഹാരം. പക്ഷെ ഓരോ കവിതയിലൂടെയും നിത്യമരിയായുടെ ആ ഒരു മാതൃസ്നേഹം, മാതാവിനുള്ള സ്നേഹം പുറത്തു വരിക. ഒരു മാതൃസ്നേഹത്തിൻ്റെ സാമ്രാജ്യത്വ മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഭരണം നടത്തുന്നതെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി സി കെ രാജേന്ദ്രൻ. കണ്ണമ്പ്ര കാരപ്പറ്റ കെ ആർ വിജയന്റെ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഐഎം സംഘടിപ്പിച്ച അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ അവരുടെ വഴികാട്ടിയായി മാർഗദർശകത്വമായി അവർ കണ്ടുപിടിച്ചതാണ് കമ്മ്യൂണിസം. അത് ഇറക്കുമതിയല്ല, ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇറക്കുമതി ചരക്ക. പിന്നെ ആരാണ് ഇവിടെ ഉണ്ടായത്? ഇവിടെ ഉണ്ടായത് ഹിന്ദുക്കൾ. അതുകൊണ്ട് ഹിന്ദുക്കളുടെ രാഷ്ട്രമാവണം, ഹിന്ദു രാഷ്ട്രമാവണം, അതാണ് പ്രചരിപ്പിക്കുന്നത്. അവർ പറയുന്ന ഹിന്ദു രാഷ്ട്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്ക് സ്ഥാനമില്ല. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഹിന്ദുക്കളാണോ ഈ രാജ്യത്തിന്റെ ഉടമകൾ? ഹിന്ദുക്കൾ എന്ന് പറയുന്നത് തന്നെ വളരെ പിൽക്കാലത്ത്, വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഹിന്ദുവായിട്ട് അറിയപ്പെടുന്നത്. രാജ്യത്തിന്റെ പൊതുസ്വത്തായ പൈതൃക സ്മാരകങ്ങൾ വരെ മുതലാളിമാർക്ക് വിൽക്കാൻ തീരുമാനിച്ചത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്നും സി കെ രാജേന്ദ്രൻ പറഞ്ഞു.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടാനാണ് ഭരണാധികാരികൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി കെ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി കെ ചാമുണ്ണി, കെ ബാലൻ, ടി എം ശശി, എം കൃഷ്ണദാസ്, വാസുദേവൻ എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷാഫലം. വണ്ടാഴി CUM ഹൈസ്കൂളിന് 100 മേനി വിജയം. കഴിഞ്ഞ SSLC പരീക്ഷയിൽ 100 മേനി വിജയം നേടി ആലത്തൂർ ഉപജില്ലയിൽ മികച്ച നേട്ടം കൈവരിച്ചപ്പോൾ അത് പുതിയ ചരിത്രമായി മാറി. ഇത് 2ാം തവണയാണ് വണ്ടാഴി CVM സ്കൂളിനെ തേടി 100 മേനി വിജയമെത്തുന്നത്. ഇതിനു മുൻപ് 2016 സ്കൂളിന് 100 മേനി വിജയം നേടിയത്. ഇടയ്ക്ക് 2 വർഷങ്ങളിൽ ഒരു കുട്ടി പരാജയപ്പെട്ടതിനെ തുടർന്ന് സമ്പൂർണ്ണ വിജയം നഷ്ടപ്പെട്ടിരുന്നു. ഈ വർഷം സ്കൂളിൽ ആകെ പരീക്ഷ എഴുതിയ 97 വിദ്യാർത്ഥികളിൽ മുഴുവൻ പേരെയും വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞു. ഇതിൽ 10 പേർക്ക് സമ്പൂർണ്ണ A+ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ A+കാരിൽ 5 പേരും ബോൾ ബാഡ്മിന്റണിൽ ദേശീയ താരങ്ങളാണ്. ബോൾ ബാഡ്മിന്റണിൽ സംസ്ഥാനത്ത് തന്നെ പ്രഗത്ഭരായ താരങ്ങൾ ഈ സ്കൂളിന്റെ സംഭാവനയും കൂടിയാണ്. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ മികച്ച വിജയം നേടാൻ അധ്യാപകരുടെയും ജീവനക്കാരുടെയും PTAയുടെയും സജീവമായ പ്രവർത്തനത്തിന്റെ ഫലമാണ്. പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് രാത്രി ക്ലാസുകൾ കൊടുത്തതും കുട്ടികൾക്ക് സഹായകമായി. രാത്രി ക്ലാസുകളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം ഉൾപ്പെടെ അധ്യാപകർ തന്നെയാണ് നൽകിയത്. വരുന്ന വർഷങ്ങളിലും കഠിന പരിശ്രമത്തിലൂടെ 100 മേനി വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ PTAയും അധ്യാപകരും ജീവനക്കാരും. കാറ്റിലും മഴയിലും റബ്ബർ മരം വൈദ്യുത ലൈനിലേക്ക് പൊട്ടി വീണു, ആളപായമില്ല. കിഴക്കഞ്ചേരി കോട്ടയക്കുളം റോഡിൽ പ്ലാച്ചിക്കുളമ്പിലാണ് റബ്ബർ മരം റോഡിലേക്ക് പൊട്ടിവീണ് വൈദ്യുത ലൈനിൽ കുടുങ്ങിയത്. വെള്ളിയാഴ്ച പുലർച്ചെ പെയ്ത ശക്തമായ മഴയിലും കാറ്റിലുമാണ് റബ്ബർ മരം പൊട്ടിവീണത്. സമീപത്തെ ഇലക്ട്രിക് ലൈനിൽ വീണ് കുടുങ്ങി നിന്നു. എന്നാൽ ആളപായമൊന്നും സംഭവിച്ചില്ല. സംഭവത്തെ തുടർന്ന് ഈ ഭാഗത്ത് വൈദ്യുത ബന്ധം പൂർണ്ണമായി നിലച്ചു. KICB ജീവനക്കാർ അറ്റകുറ്റപ്പണികൾ നടത്തി വെള്ളിയാഴ്ച ഉച്ചയോടെ വൈദ്യുത തടസ്സം നീക്കി. DYFI അഹല്യ ആയുർവേദ ആശുപത്രിയും ജില്ലാ ആശുപത്രിയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചു. DYFI വാറോഡ് കോട്ടായി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം CPM ജില്ലാ കമ്മിറ്റി അംഗം PA ഗോകുൽദാസ് നിർവഹിച്ചു. CPM നേതാവായിരുന്ന കെ അപ്പുണ്ണിയുടെ 1ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. UBS വില്ലാസ് വടക്കഞ്ചേരി. സ്വന്തമായി ഒരു വീട് എല്ലാവരുടെയും എക്കാലത്തെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വടക്കഞ്ചേരിയിലെ പ്രമുഖ ഭവന നിർമ്മാതാക്കളായ UBS വില്ലാസ് നിങ്ങൾക്കായി ഒരുക്കുന്ന സുവർണാവസരം. 100% ഗുണമേന്മയോടെ പൂർണ്ണമായും വാസ്തുവിധി പ്രകാരം തയ്യാറാക്കിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭവനങ്ങൾ UBSന്റെ മാത്രം പ്രത്യേകതയാണ്. സൂപ്പർ മാർക്കറ്റ്, 24 മണിക്കൂർ സെക്യൂരിറ്റി സേവനം, ഹെൽത്ത് ക്ലബ്, 24 മണിക്കൂറും ജലലഭ്യത, മെയിൻ്റനൻസ് സർവീസ്, CCTV സർവൈലൻസ് തുടങ്ങിയവ UBS സേവനങ്ങളിൽ ഉൾപ്പെടുന്നു. 22 ലക്ഷം രൂപ മുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീടുകൾ കുറഞ്ഞ പലിശ നിരക്കിൽ ഹോം ലോൺ അടിസ്ഥാനത്തിലും ലഭ്യമാക്കുന്നു. UBS വില്ലാസ്, UBS സിറ്റി, ആയക്കാട്, വടക്കഞ്ചേരി. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര. പാരമ്പര്യത്തനിമയോടെ വീട്ടുപകരണങ്ങളും മറ്റും നിർമ്മിച്ച കേരളത്തിലെ ഒരു പഴയ കാലം. കാലം മാറിയെങ്കിലും പാരമ്പര്യ തനിമയും കലാചാരിതയും ഒട്ടും ചോരാതെ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റു മരസാമഗ്രികളും നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ വിശാലമായ ഷോറൂമിൽ. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സിന്റെ സ്വന്തം തടിമില്ലുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ബലമേറിയ മരത്തടികളിൽ നിന്നും മനസ്സ് കവരുന്ന അഴകാർന്ന ഡിസൈനുകളിൽ ഒരു വീടിന് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചറുകളും മറ്റു മരസാമഗ്രികളും നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് നിർമ്മിച്ചു നൽകുന്നു. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ്, പാലക്കാട്. നന്ദനം വുഡ് ആർട്ട് ആൻഡ് ഇന്റീരിയേഴ്സ് മിതമായ നിരക്കിൽ ഇന്റീരിയർ ഡിസൈനിങ് ചെയ്തു കൊടുക്കുന്നു. നന്ദിയോടെ നിങ്ങൾ എന്നും നന്ദനത്തെ ഓർക്കും. പ്രൊപ്രൈറ്റർ പ്രേം കുമാർ, 9746 24125 9744 824125 70340 1734. നന്ദനം. 1.5 പതിറ്റാണ്ട് പിന്നിട്ട സേവന പാരമ്പര്യവുമായി ഹോം പ്ലസിന്റെ 2ാമത് ഷോറൂം മണ്ണുത്തി ബൈപാസ് ജംഗ്ഷനിൽ. ഹോം പ്ലസിന്റെ വിശാലമായ ഷോറൂമിൽ എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും ക്രോക്കറി കളക്ഷൻസ്, കിച്ചൺ അപ്ലയൻസസ്, പ്രഷർ കുക്കർ, നോൺ സ്റ്റിക് പാത്രങ്ങൾ, ഗ്യാസ് സ്റ്റൗ, സ്റ്റീൽ പാത്രങ്ങൾ എന്നിങ്ങനെ ഒരു കിച്ചണിലേക്ക് ആവശ്യമായതെന്തും ഒരൊറ്റ തുടക്കീഴിൽ. ഹോം പ്ലസ്, മോർ ഫോർ യുവർ ഹോം. NH ബൈപാസ് ജംഗ്ഷൻ, മണ്ണുത്തി, ഷൊർണൂർ റോഡ്, തൃശൂർ. അഴകിന്റെ വിസ്മയം തീർക്കാൻ മികവാർന്ന വസ്ത്രങ്ങളുമായി കന്യക സാരീസ് ആൻഡ് റെഡിമെയ്ഡ്സ്.
സ്ത്രീ ഹൃദയങ്ങളെ വിസ്മയങ്ങളിലേക്ക് നയിക്കുന്ന വൈവിധ്യമാർന്ന സാരി കളക്ഷൻസ്, പെൺകൗമാരം കൊതിക്കും ചുരിദാർസ് ആൻഡ് മെറ്റീരിയൽസ്, കുട്ടികൾക്കായി ഫാഷനബിൾ കിഡ്സ് വെയർ ശ്രേണി, പുരുഷന്മാർക്കായി പൗരുഷം പ്രതിഫലിപ്പിക്കുന്ന മെൻസ് കളക്ഷൻസ്, വർഷങ്ങളുടെ പരിചയ സമ്പത്തുമായി ഇടനിലക്കാരില്ലാതെ വസ്ത്രങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. കന്യക സാരീസ് ആൻഡ് റെഡിമെയ്ഡ്സ്, സാധാരണക്കാരന്റെ കട, കോർട്ട് റോഡ്, ആലത്തൂർ. ശ്രീനാരായണ പബ്ലിക് സ്കൂൾ, വള്ളിയോട്, വടക്കുചേരി. അഫിലിയേറ്റഡ് ടു CBSE 930517, ന്യൂഡൽഹി. ഈ വിദ്യാലയത്തിൽ LKG മുതൽ +2 വരെ 1600 കുട്ടികൾ പഠിക്കുന്നു. ഹൈടെക് നിലവാരത്തിലുള്ള സ്മാർട്ട് ക്ലാസുകൾ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠന സൗകര്യം, വെൽ എക്യുപ്ഡ് സയൻസ് ആൻഡ് കമ്പ്യൂട്ടർ ലാബ്, വിപുലമായ പുസ്തക ശേഖരത്തോടുകൂടിയ ഡിജിറ്റൽ ലൈബ്രറി, വിശാലമായ 200 മീറ്റർ പ്ലേ ഗ്രൗണ്ട്, 7 ലധികം ഗെയിംസ്, അതിലെല്ലാം ദേശീയതലത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ, ആലത്തൂർ താലൂക്കിന്റെ എല്ലാ ഭാഗത്തേക്കും വാഹന സൗകര്യം, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, ആർട്സ് ആൻഡ് മ്യൂസിക്, യോഗ പരിശീലനം, കൗൺസിലിംഗ് ആൻഡ് കരിയർ ഗൈഡൻസ്. ബോർഡ് എക്സാമിൽ 100% വിജയം. KG മുതൽ +2 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഫോൺ 0492257500, 0492257500. We'll miss you. ഓർമ്മ വെച്ച കാലം മുതൽ മൈ ബെസ്റ്റ് ഫ്രണ്ട് ഫോർ എവർ, എന്റെ അനിയത്തിക്കുട്ടി, എന്നെ ഞാനാക്കി വളർത്തിയ മൈ സൂപ്പർ ഹീറോ എന്റെ അച്ഛൻ. എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ മൈ ഇൻസ്പിറേഷൻ എന്റെ അമ്മ. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, പകരം വെക്കാനാവില്ല. തൃശൂർ ഗോൾഡൻ ജ്വല്ലേഴ്സ്, പകരം വെക്കാനാകാത്ത ആത്മബന്ധം. ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ വടക്കഞ്ചേരി, ഓപ്പോസിറ്റ് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ആലത്തൂർ, ഹോസ്പിറ്റൽ ജംഗ്ഷൻ ചിറ്റൂർ. രാജ് കൺസ്ട്രക്ഷൻ വടക്കഞ്ചേരി പുളിങ്കുടം, വിദഗ്ധരുടെ വാസ്തുശാസ്ത്ര വിധി പ്രകാരം പ്ലാനുകൾ തയ്യാറാക്കി നവീന രീതിയിലുള്ള കെട്ടിടങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി നിർമ്മിച്ചു കൊടുക്കുന്നു. വീടുകൾ, സ്കൂളുകൾ, മറ്റ് വ്യാപാര സമുച്ചയങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് ബന്ധപ്പെടുക. കെട്ടിട നിർമ്മാണ രംഗത്ത് തുത്യർഹ സേവനവുമായി രാജ് കൺസ്ട്രക്ഷൻ വടക്കഞ്ചേരി പുളിങ്കുടം. പ്രൊപ്രൈറ്റർ വി രാജൻ. വാർത്തകൾ തുടരുന്നു. മേലാമുറി ചെറിയ മാരിയമ്മൻ ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ നടന്നു. കൊടുമ്പ് വൈവശിവാമണി ശിവാചാര്യർ, ഗിരീശ ശിവാചാര്യർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് കുംഭാഭിഷേക ചടങ്ങുകൾ നടത്തിയത്. ചടങ്ങുകളുടെ ഭാഗമായി ദ്രവ്യാർച്ചന, അഷ്ടബന്ധനം ചാർത്തൽ, 3-ാം കാലപൂജ, ഗായത്രി ഹോമം, ബിംബശുദ്ധി എന്നിവ നടന്നു. അന്നദാനവും ഉണ്ടായിരുന്നു. കാർഷിക വികസന കാർഷികക്ഷേമ വകുപ്പും അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെന്റും നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി കിസാൻ ഗോഷ്ഠി കാർഷിക മേള സംഘടിപ്പിച്ചു. യലവഞ്ചേരി ആത്രേയ മണ്ഡപത്തിൽ നടത്തിയ കാർഷിക മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം യു ആസീസ് മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുതാര്യവേന്ദ്രൻ അധ്യക്ഷയായി. ആത്മ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ബിന്ദു, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ലതാ പരമേശ്വരൻ, PN വിശ്വനാഥൻ, ദമയന്തി, എം നാരായണുണ്ണി, സുദീന, കൃഷി ഓഫീസർ MA റഫീഖ് എന്നിവർ സംസാരിച്ചു. ധനാധികാരി വരണം ആ സ്പോട്ടിൽ വന്നുകൊണ്ട്
മംഗലം ഗോവിന്ദാപുരം ദേശീയപാതയിൽ കുമ്പളക്കോട് പാലം ഭാഗത്ത് അപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം കാറും KSRTC ബസും കൂട്ടിയിടിച്ച രണ്ടുപേർ മരണമടഞ്ഞിരുന്നു. ഇടുങ്ങിയ പാലവും സൂചനാ ബോർഡുകളുടെ കുറവും ഈ പ്രദേശത്തെ അപകട ഭീഷണി കൂടുതലാക്കുന്നു. നെന്മറ ഭാഗത്തു നിന്നും വരുന്നവർ രാത്രികാലങ്ങളിൽ വളവിൽ നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് തെറിച്ചും പോകാറുള്ളതും പതിവാകുന്നുണ്ട്. ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതും അപകടത്തിന് കാരണമാകുന്നു. മധുര, പഴനി, കൊടൈക്കനാൽ തുടങ്ങിയ വിനോദയാത്രകളിലേക്ക് തൃശൂർ ഭാഗത്തു നിന്നും വരുന്നവർ ഈ വഴിയിലൂടെയാണ് കടന്നുപോകുന്നത്. അവധിക്കാലമായതിനാൽ നിരവധി വിനോദസഞ്ചാരികൾ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നു. ഇതിനു മുൻപും ചെറുതും വലുതുമായ പല അപകടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പാലത്തിന്റെ വീതി കുറവും റോഡിലെ ഗട്ടറും അപകടങ്ങൾക്ക് പ്രധാന കാരണമാകുന്നു. ഈ ഭാഗത്ത് ഹമ്പ് നിർമ്മിക്കുകയോ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തൃശൂർ വഴുക്കുംപാറ ശ്രീ നാരായണഗുരു കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ശെൽവം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്ലാസ് CR ഭവദാസ് ഉദ്ഘാടനം ചെയ്തു. ശശി പോട്ടയിൽ, KU വേണുഗോപാൽ, KV പ്രസാദ്, SP റോസ് എന്നിവർ സംസാരിച്ചു. AJ അജൽ, ഡോക്ടർ NV സബിത എന്നിവർ ക്ലാസ് എടുത്തു. ഇൻഫോർമേഷൻ ബൈ ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ശശി ഒരിടവേളക്കൂടി. ഇത് പൂരങ്ങൾ തന്നാട്, വൻകിട ചെറുകിട ബലകിട മനുഷ്യർ അധ്വാനിക്കും നാട്. കല്യാണം കേമാവട്ടെ. ഇത് വളരും നാടിനൊരർപ്പണം, അരനൂറ്റാണ്ടിൻ പൈതൃകം, അതിലളവില്ലാതെ പരിശുദ്ധ സ്വർണം ഏറെ വിശ്വാസ്യതയോടെ ഒട്ടും തന്നെ കളങ്കമില്ലാതെ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നു KAM ജുവലറി. 1935 മുതൽ നെല്ലറയുടെ നാട്ടിലെ നിഷ്കളങ്ക ഹൃദയങ്ങളിൽ ഇടം നേടിയ പരിശുദ്ധ നാമം ഒളിമങ്ങാത്ത വിശ്വാസദീപ്തിയുമായി സ്വർണ വ്യാപാര രംഗത്ത് 4th generation. BIS 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. കാണാമറയത്തെ കബളിപ്പിക്കലില്ലാത്ത, മായവും കലർപ്പുമില്ലാത്ത സുതാര്യമായ വ്യാപാര വ്യവസ്ഥകളോടെ വടക്കൻ ചേരിയിലെ ആദ്യത്തെ ഗവൺമെന്റ് അംഗീകൃത സ്വർണ്ണാഭരണശാല, 80 years സുവർണപ്രഭ. KAM ജുവലറി, വടക്കഞ്ചേരി. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കുടുംബശ്രീയും പ്രീമിയർ സെന്റർ ഫോർ കോമ്പറ്റൻസി ട്രെയിനിംഗ് സെന്ററും സംയുക്തമായി നടത്തുന്ന തൊഴിൽ പരിശീലന പരിപാടിയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. DDU GKY പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന തൊഴിൽ പരിശീലനം സൗജന്യമായി നൽകുന്നതോടൊപ്പം പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് തൊഴിലും ഉറപ്പു നൽകുന്നു. 4 months കാലാവധിയുള്ള ഈ കോഴ്സിൽ 18-35 ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത, SSLC പാസ് ഓർ ഫെയിൽ. പഠന സമയത്ത് യാത്രാപദ്ധതിയും പഠനോപകരണങ്ങളും യൂണിഫോമും നൽകുന്നതോടൊപ്പം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ എന്നിവയിൽ പ്രത്യേക ട്രെയിനിങ്ങും. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഈ പരിശീലന പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന്, സീറ്റുകൾ ഉറപ്പാക്കുന്നതിന് ബന്ധപ്പെടുക. ഫോൺ 9207128720, 8078171458. പൊതുമേഖലാ സ്ഥാപനമായ BSNL കേബിൾ TV സേവനദാതാക്കളായ സ്റ്റാർനെറ്റിന്റെ സഹകരണത്തോടെ ഇന്റർനെറ്റ് സൗകര്യം യാഥാർത്ഥ്യമാക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഒപ്റ്റിക്കൽ ഫൈബർ വഴിയാണ് എല്ലാ വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത്. കേബിൾ TV രംഗത്ത്
നിരവധി വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ബി എസ് എൻ എൽ ബ്രോഡ്ബാൻഡ് ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം. ലോകം നിങ്ങളുടെ വിരൽ തുമ്പിലാക്കുവാൻ ബി എസ് എൻ എൽ ബ്രോഡ്ബാൻഡ് തന്നെ തിരഞ്ഞെടുക്കൂ. വിദ്യാഭ്യാസ രംഗത്തും വിപണന രംഗത്തും വൻ മുന്നേറ്റമുണ്ടാക്കാൻ സ്റ്റാർനെറ്റിലൂടെ ബി എസ് എൻ എൽ കണക്ഷൻ നേടും. ഹൈസ്പീഡ് ഡാറ്റ അപ്ലോഡ് ചെയ്യുന്നതിനും ഡൗൺലോഡ് ചെയ്യുന്നതിനും ഏറ്റവും മികച്ചത് ബി എസ് എൻ എൽ ബ്രോഡ്ബാൻഡ്. നിങ്ങളുടെ സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും തത്സമയ ദൃശ്യങ്ങൾ എവിടെയിരുന്നും തടസ്സം കൂടാതെ സി സി ടി വി സംവിധാനത്തിലൂടെ നിരീക്ഷിക്കുന്നതിനും ബി എസ് എൻ എൽ ബ്രോഡ്ബാൻഡ് സ്വന്തമാക്കൂ. വടക്കഞ്ചേരി കോപ്പറേറ്റീവ് സർവീസ് ബാങ്ക് ലിമിറ്റഡ് വടക്കഞ്ചേരി പാലക്കാട് വിവിധ നിക്ഷേപ പദ്ധതികൾ. നിക്ഷേപങ്ങൾക്ക് ആകർഷകമായ പലിശ തിരിച്ചടവ് ശേഷിയും മതിയായ ജാമ്യവുമുണ്ടെങ്കിൽ എല്ലാ ആവശ്യങ്ങൾക്കും വായ്പ. ഏറ്റവും എളുപ്പത്തിൽ സ്വർണ്ണ പണയ വായ്പ. നിക്ഷേപകർക്ക് സൗജന്യ ഡിവി സൗകര്യം. എല്ലാ സേവനങ്ങളും വൺബാങ്ക് ബ്രാഞ്ചിൽ നിന്നും ലഭ്യമാണ്. ഫോൺ 0492225526, 0444749619, 0492226609. മനസ്സിലിണങ്ങിയ സ്വപ്ന ഭവനത്തിന് നിറച്ചാർത്തം നൽകുവാൻ രഞ്ജിത്ത് ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചർ കാത്തങ്കോട്ട ചിറ്റിലഞ്ചേരി. പാലക്കാട് ജില്ലയിലെ പ്രമുഖ ടിമ്പർ വ്യാപാരിയായ രഞ്ജിത്ത് സ്വാമി ഉടൻ ഫർണിച്ചർ നിർമ്മാണ രംഗത്ത് പുതുമകൾ സമ്മാനിക്കുന്നു. ആധുനികവും പരമ്പരാഗതവുമായ ശൈലിയിലുള്ള വൈവിധ്യമാർന്ന അലങ്കാര മരനിർമ്മിത ഗൃഹോപകരണങ്ങൾ, മികവുറ്റ ഓഫീസ് ഫർണിച്ചറുകൾ, ഇന്റീരിയർ വുഡ്വർക്കുകൾ എന്നിവ വിദഗ്ധരായ തൊഴിലാളികളുടെ കരവീരത്തിൽ ഗുണനിലവാരത്തോടുകൂടി ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം നിർമ്മിച്ചു നൽകും. രഞ്ജിത്ത് ടിമ്പേഴ്സ് ആൻഡ് ഫർണിച്ചർ, കാത്താംകുട്ട ചിറ്റിലഞ്ചേരി. ഹെഡ് ഓഫീസ് രഞ്ജിത്ത് സോമിൽ ആൻഡ് ടിമ്പേഴ്സ്, മുടപ്പല്ലൂർ. ബ്രാഞ്ച് കാത്താംകുട്ട. സങ്കല്പത്തിൽ പൊന്നിൻ ചാരുത നൽകി ചെറുകുട്ടി സൺസ് ജ്വല്ലേഴ്സ്. വിണ്ണിന്നഴകായി വാനിലുയരും വർണ്ണങ്ങൾ പെയ്ത പോൽ. വ്യത്യസ്തത നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിലേറെ ഞങ്ങളും. ചെറുകുട്ടി സൺസ് ജ്വല്ലേഴ്സ്, ഗോൾഡ് ആൻഡ് ഡയമണ്ട്, മെയിൻ റോഡ് ആലത്തൂർ, പൊള്ളാച്ചി റോഡ് കൊല്ലംകോട്, സൗദാംബിക ജംഗ്ഷൻ ചിറ്റൂർ. വാർത്താ ചരിത്രം. നിത്യഹരിത നായകൻ പ്രേം നസീർ. തിരുവിതാംകൂറിലെ ചിറയിൻ കീഴിൽ അക്കോട് ഷാഹുൽ ഹബീദിന്റെയും അസുമ ബീവിയുടെയും മകനായി 1925 ഏപ്രിൽ 7 ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു. കടിനാങ്കുളം ലോവർ പ്രൈമറി സ്കൂൾ, ശ്രീ ചിത്തിരവിലാസം സ്കൂൾ, SD കോളേജ്, സെന്റ് ബർച്ച്മൻസ് കോളേജ് എന്നിവിടങ്ങളിൽ അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അപ്പോഴേക്കും അദ്ദേഹം ഒരു പരിചയ സമ്പന്നനായ നാടക കലാകാരനായി തീർന്നിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായ ബിഷപ്പിന്റെ വിളിയുടെ ചിത്രീകരണത്തിനിടെയാണ് തിക്കുറിശി സുകുമാരൻ അദ്ദേഹത്തിന്റെ പേര് പ്രേം നസീർ എന്നാക്കിയത്. 1989 ജനുവരി 16 64 വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. എക്സൽ കമ്പനിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ചലച്ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. 1952 മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ മിക്കവാറും ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾ ഉദയ മേരിലാൻഡ് സ്റ്റുഡിയോകൾ ആയിരുന്നു. മലയാളികളുടെ മനസ്സിലെ പുരുഷ സങ്കല്പങ്ങളുടെ സാക്ഷാത്കാരമായിരുന്നു പ്രേം നസീറിന്റെ ചലച്ചിത്ര കഥാപാത്രങ്ങൾ. 600+ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച പ്രേം നസീർ 37 തമിഴ് ചിത്രങ്ങളിലും 7 തെലുങ്ക് ചിത്രങ്ങളിലും
രണ്ട് കന്നഡ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഷീലയുമൊത്ത 130 ചിത്രങ്ങളിൽ പ്രണയ ജോഡികളായി അഭിനയിച്ചു. ഇത് സർവകാല റെക്കോർഡാണ്. 1979 മാത്രം അദ്ദേഹത്തിൻ്റെ 39 ചലച്ചിത്രങ്ങൾ പുറത്തിറങ്ങി. 600 ചിത്രങ്ങളിൽ 85 വിവിധ നായികമാരുമായി അദ്ദേഹം നായകനായി അഭിനയിച്ചു. ഏറ്റവും അധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിൻ്റെ ഗിന്നസ് റെക്കോർഡ് അദ്ദേഹത്തിനാണ്. മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കുമുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ മാനിച്ച് രാഷ്ട്രപതിയുടെ പത്മഭൂഷൺ പുരസ്കാരം അദ്ദേഹത്തിന് നൽകി. സർവകാല സംഭാവനകളെ മാനിച്ച കേരള സംസ്ഥാന പ്രത്യേക ജൂറി അവാർഡ് അദ്ദേഹത്തിന് 1981 നൽകി. അദ്ദേഹത്തിൻ്റെ മകൻ ഷാനവാസും മലയാള സിനിമാ നടനാണ്. ഷാനവാസ് ഉൾപ്പെടെ 4 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. വില നിലവാരം: റബ്ബർ RSS4 117 രൂപ, റബ്ബർ ലോട്ട് 105, ഒട്ടുപാൽ 70, കുരുമുളക് 350, ചുക്ക് 80 രൂപ മുതൽ 120 രൂപ വരെ, മഞ്ഞൾ 120 രൂപ. സ്വർണം വെള്ളി നിരക്കുകൾ. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് തൃശൂർ പുളിക്കൻസ് ജ്വല്ലറി, വടുക്കുംചേരി, ആലത്തൂർ. സ്വർണം ഗ്രാമിന് 2880 രൂപ, വെള്ളി ഗ്രാമിന് 44 രൂപ. മാറ്റമില്ലാത്ത മാറ്റ്, നാട്യങ്ങളില്ലാത്ത വ്യാപാരം, തൃശൂർ പുളിക്കൻസ് ജ്വല്ലറി, വടുക്കഞ്ചേരി, ആലത്തൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി: ജലദൗർലഭ്യം മൂലം കർഷകരെ കാർഷിക മേഖലയിൽ നിന്നും പിന്നോട്ടടിപ്പിച്ചതായി കെ കൃഷ്ണൻകുട്ടി MLA. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും കെ കൃഷ്ണൻകുട്ടി. സാമൂഹ്യ സ്പന്ദനങ്ങളുടെ ആവിഷ്കാരമാണ് കവിതകളെന്ന് പാലക്കാട് രൂപതാ ബിഷപ്പ് മാർ ജേക്കബ് പനത്തോടത്ത്. സ്നേഹവും സാന്ത്വനവും നൽകുന്നതോടൊപ്പം സാമൂഹ്യ തിന്മകളെ പ്രതിരോധിക്കാനും കവിതകൾക്ക് കഴിയണമെന്നും പനത്തോടത്ത്. സാമാജിക മുതലാളിമാർക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഭരണം നടത്തുന്നതെന്ന് CPIM ജില്ലാ സെക്രട്ടറി CK രാജേന്ദ്രൻ. രാജ്യത്തിന്റെ പൊതുസ്വത്തായ പൈതൃക സ്മാരകങ്ങൾ വരെ മുതലാളിമാർക്ക് വിൽക്കാൻ തീരുമാനിച്ചത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് CK രാജേന്ദ്രൻ. ദേശീയ കായിക താരങ്ങളുടെ കരുത്തിൽ വണ്ടാഴി CVM ഹൈസ്കൂളിന് 100 മേനി. SLC പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കിയ വണ്ടാഴി സ്കൂളിനെ അഭിനന്ദന പ്രവാഹം. സ്കൂളിൽ 10 പേർക്ക് മുഴുവൻ A+ നേടിയതിൽ 5 പേരും ദേശീയ ബോൾ ബാഡ്മിന്റൺ താരങ്ങൾ. വാർത്തകൾ കഴിഞ്ഞു, നമസ്കാരം.